Hello everyone. In previous class we discussed about some different type of Windows component, Windows 7 component. Now we will learn about what is window color and how to change a window color. What is window color? Here you can see color spelling. This is not mistake. Computer acceptable spelling COLOR. Color spelling COLOR. This option, window color option, change the color of window border, start menu and taskbar. വിൻഡോ കളർ എന്നുള്ള ഓപ്ഷൻ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? വിൻഡോ ബോർഡറിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനും സ്റ്റാർട്ട് മെനുവിൻ്റെയും ടാസ്ക് ബാറിൻ്റെയും കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിൻഡോ കളർ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇതിനുള്ള സ്റ്റെപ്സ്. സ്റ്റെപ്പ് 1, റൈറ്റ് ക്ലിക്ക് പേഴ്സണലൈസ്. നമ്മൾ ഒരു എം ടി ഏരിയയിൽ, നമ്മൾ ഡെസ്ക്ടോപ്പിൻ്റെ ഒരു എം ടി ഏരിയയിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു ചെറിയൊരു ലിസ്റ്റ് വ്യൂ ആയി വരും. അതിൽ പേഴ്സണലൈസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. സ്റ്റെപ്പ് 2, ക്ലിക്ക് ദ വിൻഡോ കളർ ഓപ്ഷൻ. അതിൽ വിൻഡോ കളർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് 3, സെലക്ട് എനി കളർ. അതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വ്യൂ ചെയ്യാൻ പറ്റും. അതിൽ ഇഷ്ടമുള്ളൊരു കളർ സെലക്ട് ചെയ്യാം. സ്റ്റെപ്പ് 4, ക്ലിക്ക് സേവ് ചേഞ്ചസ്. സേവ് ചേഞ്ചസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബോർഡറിൻ്റെയും വിൻഡോ ബോർഡറിൻ്റെയും സ്റ്റാർട്ട് മെനുവിൻ്റെയും ടാസ്ക് ബാറിൻ്റെയും കളർ ചേഞ്ച് ആയിട്ടുള്ളത് കാണാം. നെക്സ്റ്റ്, ഗാഡ്ഗറ്റ്സ്. വാട്ട് ഈസ് ഗാഡ്ഗറ്റ്സ്? Gadgets are mini programs that provide information at a glance and easy access to frequently used tools. Gadgets എന്ന് പറയുന്നത് മിനി പ്രോഗ്രാംസ് ആണ്. ഈസി ആക്സസ് ടു ഫ്രീക്വൻ്റ്ലി യൂസ്ഡ് ടൂൾസ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ടൂൾസ് നമുക്ക് ഫ്രീക്വൻ്റ്ലി യൂസ് ചെയ്യുന്ന ടൂൾസ് നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടൂൾസിന് അല്ലെങ്കിൽ മിനി പ്രോഗ്രാംസിനെ നമ്മുടെ ഡെസ്ക്ടോപ്പിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെക്കും. Windows 7 gadgets are calendar, CPU meter, currency, feed headlines, picture puzzle, slideshow, weather window, media center. Calendar, CPU meter, currency, feed headlines, picture puzzle, slideshow, weather window, media center. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ. ഒരു എക്സ്ട്രാ ഒരു ഇതും കൂടെ ഉണ്ട്, ക്ലോക്കും കൂടെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. കലണ്ടറും ക്ലോക്ക്, CPU മീറ്റർ, കറൻസി, ഫീഡ് ഹെഡ്ലൈൻ, പിക്ചർ പസിൽ, സ്ലൈഡ് ഷോ, വെതർ വിൻഡോ, മീഡിയ സെൻറ്റർ. ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും പ്രോഗ്രാംസാണ് നമ്മൾ ഗാഡ്ഗറ്റ്സ് ആയിട്ട് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, ടു ആഡ് ഗാഡ്ഗറ്റ്സ് ഓൺ യുവർ ഡെസ്ക്ടോപ്പ്. നമ്മൾ ഗാഡ്ഗറ്റ്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സാണ് പറഞ്ഞത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? റൈറ്റ് ക്ലിക്ക്, സെലക്ട് ഗാഡ്ഗറ്റ്സ്. സ്റ്റെപ്പ് 2, ഡബിൾ ക്ലിക്ക് ദ റിക്വയർ ഗാഡ്ഗറ്റ്സ്. നമ്മൾ എം ടി ഏരിയയിൽ പോയിട്ട്, നമ്മുടെ ഡെസ്ക്ടോപ്പിൻ്റെ എം ടി ഏരിയയിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഗാഡ്ഗറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡബിൾ ക്ലിക്ക് ദ റിക്വയർ ഗാഡ്ഗറ്റ്സ്. നമുക്ക് റിക്വയർ ആയിട്ടുള്ള ഗാഡ്ഗറ്റ്സിൽ എന്ത് ചെയ്യുക, ഡബിൾ ക്ലിക്ക് പ്രസ് ചെയ്യുക. നെക്സ്റ്റ്, ഐക്കൺസ്. വാട്ട് ഈസ് ഐക്കൺസ്? യു ലേൺ വാട്ട് ഈസ് ഐക്കൺ in previous classes. Icons are small pictures that represent a file or folder or a program. We can open any program directly by double click on its icon. ഫയൽ ഒരു ഐക്കൺ എന്ന് പറയുന്നത് എന്താണ്? സ്മോൾ പിക്ചേഴ്സ് ആണ്. നമ്മുടെ ഡെസ്ക്ടോപ്പിൽ കാണുന്ന സ്മോൾ പിക്ചേഴ്സാണ് ഒരു ഐക്കൺ എന്ന് പറയുന്നത്. ദാറ്റ് റെപ്രസെൻറ്റ് എ ഫയൽ, ഫോൾഡർ ഓർ എ പ്രോഗ്രാം. ഒന്നെങ്കിൽ ഫയലാവാം, അല്ലെങ്കിൽ ഒരു ഫോൾഡർ ആവാം, അല്ലെങ്കിൽ എന്താവാം, ഒരു പ്രോഗ്രാം ആവാം. വി ക്യാൻ ഓപ്പൺ എനി പ്രോഗ്രാം ഡയറക്റ്റ്ലി ബൈ ഡബിൾ ക്ലിക്ക് ഓൺ ഇറ്റ്സ് ഐക്കൺ. നമുക്കൊരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഡയറക്റ്റായിട്ട് ആ ഫയലിൻ്റെ ഐക്കൺ, ഈ സ്മോൾ പിക്ചേഴ്സിൽ, ഐക്കൺ എന്ന് പറഞ്ഞാൽ സ്മോൾ പിക്ചേഴ്സാണെന്ന് പറഞ്ഞു, അതിൽ പോയിട്ട് ഡബിൾ ക്ലിക്ക് അടിക്കുക. ഡബിൾ ക്ലിക്ക് അടിച്ചാൽ നമുക്ക് എന്ത് വരും? നമ്മുടെ ഫയൽ അല്ലെങ്കിൽ ഐക്കൺ ഓപ്പൺ ആയിട്ട് വരും. നെക്സ്റ്റ് വൺ, കൺട്രോൾ പാനൽ. What is control panel? The control panel has a special tool that are used to change the way window looks and behaviors. Control panel നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഒരു വിൻഡോസിൻ്റെ അല്ലെങ്കിൽ വിൻഡോൻ്റെ ലുക്സ് ആൻഡ് ബിഹേവിയേഴ്സ്, അതിൻ്റെ ലുക്സും ബിഹേവിയറും, അതായത് നമുക്ക് കൂടുതൽ ഈസി ആയിട്ട്
ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ ബിഹേവിയർ ചേഞ്ച് ചെയ്യുക, ലുക്സ് ചേഞ്ച് ചെയ്യുക, ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾ പാനലിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ ഫോണിലെ സെറ്റിങ്സ്, എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നതാണ്. നമ്മളെ ഫോണിലെ സെറ്റിങ്സ് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? നമ്മുടെ ഒരു മൊബൈൽ ഫോണിൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത് ഈ ഒരു സെറ്റിങ്സിൽ വെച്ചിട്ടാണ്. ഈ കമ്പ്യൂട്ടറിൻ്റെ സെറ്റിങ്സ് ആണ് എന്ത്, കൺട്രോൾ പാനൽ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കമ്പ്യൂട്ടറിൻ്റെ സെറ്റിങ്സ് ആണ്. ഈ സെറ്റിങ്സ് നമ്മൾ എന്തിനൊക്കെ യൂസ് ചെയ്യുന്നത്, ലുക്സ് അല്ലേ. ഇപ്പോൾ നമ്മൾ വിൻഡോ കളർ ചേഞ്ച് ചെയ്യാൻ പഠിച്ചു, ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ പഠിച്ചു, അതേപോലെ സ്ക്രീൻ സേവർ ചേഞ്ച് ചെയ്യാൻ പഠിച്ചു. ഇതൊക്കെ എന്താണ്, ഇതിൻ്റെ ലുക്സ് ആണ്. ഇനി ബിഹേവിയർ എന്ന് പറയുന്നത് നമ്മളിനി പഠിക്കാൻ പോകുന്നുണ്ട്. മൗസിൻ്റെ ചേഞ്ചസ് ഒക്കെയാണ് ഇതിൻ്റെ ബിഹേവിയർ എന്ന് പറയുന്നത്. മൗസിൻ്റെയും കീബോർഡിൻ്റെയും കുറേ സെറ്റിങ്സ് ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കൺട്രോൾ പാനൽ യൂസ് ചെയ്യുന്നത്. ഇനി ഹൗ ടു ഓപ്പൺ എ കൺട്രോൾ പാനൽ. ടു ഓപ്പൺ ദ കൺട്രോൾ പാനൽ follow the given step. Step 1 click start button. Step 2 click control panel. സ്റ്റാർട്ട് ബട്ടണിൽ പോയിട്ട് നമ്മൾ കൺട്രോൾ പാനൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ പാനലിലെ വിൻഡോ എന്തായിട്ട് വരും, ഓപ്പൺ ആയിട്ട് വരും അല്ലേ. സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക, അതിൽ കൺട്രോൾ പാനൽ എന്ന ഓപ്ഷൻ ഉണ്ടാവും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും സ്റ്റാർട്ട് ബട്ടണിൽ കൺട്രോൾ പാനൽ അല്ലേ. നിങ്ങൾ കോമൺ ആയിട്ട് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. 2 സ്റ്റെപ്പേ ഉള്ളൂ. ടു ഓപ്പൺ ദ കൺട്രോൾ പാനൽ വിൻഡോ, ക്ലിക്ക് സ്റ്റാർട്ട് ബട്ടൺ, ക്ലിക്ക് കൺട്രോൾ പാനൽ. നെക്സ്റ്റ് സൗണ്ട് റെക്കോർഡർ. ടു റെക്കോർഡ് വോയിസ് ഇൻ ദ കമ്പ്യൂട്ടർ. സൗണ്ട് റെക്കോർഡിൻ്റെ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? വാട്ട് ഈസ് ദ യൂസ് ഓഫ് സൗണ്ട് റെക്കോർഡർ? ടു റെക്കോർഡ് വോയിസ് ഇൻ ദ കമ്പ്യൂട്ടർ. നമ്മുടെ വോയിസ് കമ്പ്യൂട്ടറിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൗണ്ട് റെക്കോർഡർ യൂസ് ചെയ്യുന്നത്. You need a microphone attached to your computer for this purpose. നമ്മൾ മൈക്രോഫോൺ നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന എന്തിനാണ്? നമ്മൾ സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സൗണ്ട് റെക്കോർഡർ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ വോയിസ് കമ്പ്യൂട്ടറിലേക്ക് റെക്കോർഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൗണ്ട് റെക്കോർഡർ യൂസ് ചെയ്യുന്നത്. സൗണ്ട് റെക്കോർഡർ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ വോയിസ് കമ്പ്യൂട്ടറിലേക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻ്റാണ് മൈക്രോഫോൺ. ഇതിന് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് മൈക്രോഫോൺ. മൈക്രോഫോൺ നമ്മൾ പറഞ്ഞു ഇൻപുട്ട് ഡിവൈസാണ്. നമ്മൾ സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈക്രോഫോൺ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഹൗ ടു റെക്കോർഡ് യുവർ വോയിസ്. ഇങ്ങനെയാണ് നിങ്ങളുടെ വോയിസ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത്. ഫോളോ ദ ഗിവൺ സ്റ്റെപ്പ്. സ്റ്റെപ്പ് 1 ക്ലിക്ക് സ്റ്റാർട്ട് ബട്ടൺ. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് 2 ക്ലിക്ക് ഓൾ പ്രോഗ്രാംസ്. സ്റ്റെപ്പ് 3 ക്ലിക്ക് ആക്സസറീസ്. സ്റ്റെപ്പ് 4 ക്ലിക്ക് സൗണ്ട് റെക്കോർഡ് ഓപ്ഷൻ. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിലെന്തുണ്ടാവും, ഓൾ പ്രോഗ്രാംസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ക്ലിക്ക് ഓൾ പ്രോഗ്രാംസ്. തേർഡ് സ്റ്റെപ്പ് എന്താണ്, ക്ലിക്ക് ആക്സസറീസ്. തേർഡ് സ്റ്റെപ്പിൽ ആക്സസറീസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഫോർത്ത് സ്റ്റെപ്പിൽ ക്ലിക്ക് സൗണ്ട് റെക്കോർഡർ. സൗണ്ട് റെക്കോർഡർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അതിൽ നമ്മൾ മൈക്രോഫോൺ യൂസ് ചെയ്തിട്ട് നമ്മുടെ സൗണ്ട് റെക്കോർഡ് ചെയ്യുക. നമുക്കത് വീണ്ടും സേവ് ചെയ്തതിന് ശേഷം വീണ്ടും കേൾക്കാവുന്നതാണ്. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓൾ പ്രോഗ്രാംസ്, ആക്സസറീസ്, സൗണ്ട് റെക്കോർഡ് ഓപ്ഷൻ.